ഞാനിങ്ങനെ എൻ്റെ ഔദ്യോഗിക സന്ദർശനത്തിന് വേണ്ടി ജർമ്മനിക്ക് പോകുമായിരുന്നു. അവിടെ ചെല്ലുമ്പം എൻ്റെ സഹോദരിമാർ, എന്നെ കാത്തിരിക്കുന്ന എൻ്റെ സഹോദരിമാർ തീർച്ചയായിട്ടും റോമിന് പോകാനും പോപ്പിനെ കാണാനും അവസരമൊരുക്കും എന്ന് ഞാൻ അറിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ തിരുഹൃദയ സംസ്കാരം കുടുംബങ്ങളിലെന്ന ഒരു നല്ല പ്രോഗ്രാം എൻ്റെ കോൺഗ്രിഗേഷൻ തിരുഹൃദയ സന്യാസിനി സമൂഹം അത് ഹൃദയപൂർവ്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ, അതിനൊരു ഉത്തരവാദിത്വം എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ, തിരുഹൃദയത്തിൻ്റെ ഒരു ചിത്രം വരച്ച് അത് പോപ്പിന് കൊടുക്കാനായിട്ട് ആഗ്രഹിച്ചു. ഇക്കാര്യം ഞാൻ നമ്മുടെ മനോജ് ഒറ്റപ്പിളാക്കലച്ഛനോട് അറിയിച്ചപ്പോൾ, തിരുഹൃദയ സംസ്കാരത്തിൻ്റെ ഒരു പുസ്തകം, അതായത് ദൈവപിതാവ് രചിച്ച കാരുണ്യത്തിൻ്റെ ഇതിഹാസം, ദൈവപിതാവ് രചിച്ച കാരുണ്യത്തിൻ്റെ ഇതിഹാസം എന്ന് പറയുന്നത് ഈശോയുടെ തിരുഹൃദയമാണ്. ആ തിരുഹൃദയത്തിൻ്റെ ഭാവങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഭാവം, കരുണയാണ്. അതുകൊണ്ട് തന്നെ ആ നല്ല അപ്പച്ചൻ രചിച്ച് ലോകത്തിൻ്റെ മുമ്പിൽ എടുത്തു വെച്ച ഒരു ഇതിഹാസമാണ് തിരുഹൃദയമെന്ന് തിരിച്ചറിവുണ്ടായപ്പോൾ, അതിനുവേണ്ടി പ്രവർത്തിച്ചതിൻ്റെ ഭാഗമാണ് തിരുഹൃദയ സംസ്കാരം. അത് ഏതൊരു മനുഷ്യനും ഒരു ജന്മം അത്രയേറെ ഫലദായകമാക്കാൻ ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ പാഠങ്ങൾ കൃത്യമായിട്ടുണ്ട്. അത് പൂജിക്കാനുള്ളത് മാത്രമല്ല, അത് ജീവിക്കാനുമുള്ളതാണെന്നുള്ള തിരിച്ചറിവാണ് തിരുഹൃദയ സംസ്കാരം. അതുകൊണ്ട് തന്നെ ഇത്തരം ചിന്തകൾ മനോജച്ചനുമായിട്ട് പങ്കുവെച്ചപ്പോൾ, ദൈവപിതാവ് രചിച്ച കാരുണ്യത്തിൻ്റെ ഇതിഹാസം എന്ന ആ പുസ്തകത്തിന് അച്ഛനാണ് എല്ലാ ചിത്രങ്ങളും വരച്ചു തന്നത് അന്ന് ഹൃദയപൂർവ്വം. അതുകൊണ്ട് തന്നെ മനോജച്ഛനോട് ഞാനിങ്ങനെ ചോദിച്ചു, അച്ഛാ നമുക്ക് പോപ്പിനെ കാണാൻ പോകുമ്പോൾ തിരുഹൃദയത്തിൻ്റെ ഒരു ചിത്രം കൊടുത്താലോ. ഞാനും അച്ഛനും കൂടെ ഏതാണ്ട് 2-2.5 മണിക്കൂർ ഇരുന്ന് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചു. ശരിക്കും പറയട്ടെ, അന്ന് ഞാൻ വിസ്മയിച്ചു പോയി. ഈ ഒരു യുവ വൈദികരിൽ ഇത്രമാത്രം ആഴമായ സ്പിരിച്വാലിറ്റി ഉണ്ടല്ലോ എന്നോർത്ത്. അങ്ങനെ അച്ഛൻ ആ ചിത്രം വരച്ച് അത് പേരാവൂർ ഞങ്ങളുടെ പ്രൊവിൻഷ്യൽ ഹൗസിൽ അച്ഛൻ തന്നെ കൊണ്ടുവന്ന് തന്ന് അച്ഛൻ എന്നോട് പറഞ്ഞു, അതിൽ ചില കാര്യങ്ങൾ പോപ്പിനോട് കൃത്യമായി പറഞ്ഞു കൊടുക്കണമെന്ന് പറഞ്ഞാൽ, അച്ഛൻ അതിനകത്ത് വരയിലൂടെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ചില അർത്ഥതലങ്ങൾ പോപ്പിനോട് പറഞ്ഞു കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്കുമറിയാം അച്ഛനുമറിയാം, ഇതിങ്ങനെ ഒന്നും പറയാൻ പറ്റത്തില്ല, പബ്ലിക് ഓഡിയൻസിൻ്റെ ഇടയ്ക്ക് ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ്സ് കാണാനേ പറ്റത്തുള്ളൂ, അപ്പോൾ ഇതൊന്ന് കൈമാറാനേ പറ്റത്തുള്ളൂ എന്നറിയാവുന്ന ഞാൻ പറഞ്ഞു, അങ്ങനെ പറയണമെങ്കിലേ അച്ഛൻ തന്നെ കൂടെ പോരെ കേട്ടോ എന്ന് പറഞ്ഞു. ഒട്ടനെ സ്പോണ്ടേനിയസ് ആയിട്ട് എന്നോട് എന്ത് പറഞ്ഞെന്നറിയാവോ, തീർച്ചയായിട്ടും ഞാനവിടെ ഉണ്ടാവും, ഓഫ് കോഴ്സ് ഐ വിൽ ബി ദെയർ. ഞാൻ ജർമ്മനിക്ക് പോയി. ഏതാണ്ട് 8-10 ദിവസം കഴിയുമ്പോൾ, May 29 അച്ഛനൊരു കാർ ആക്സിഡൻറ്റിൽ പെട്ട് ഓൺ ദ സ്പോട്ടിൽ മരണമടയുക. എൻ്റെ മനസ്സിലൂടെ ആദ്യം കടന്നു പോയത് എന്നാണെന്നറിയാമോ, ആ ചിത്രം പോപ്പിന് കൊടുക്കുമ്പോൾ ഞാനവിടെ ഉണ്ടാകുമെന്ന് തറപ്പിച്ച് പറഞ്ഞ ആ വാക്കുകളാണ്. തലശ്ശേരി അതിരൂപത മുഴുവൻ കഠിന വേദനയിലായി. ഇത്തരമൊരു സാഹചര്യം നിലനിൽക്കുമ്പോൾ ഇതൊന്ന് പോപ്പിനെ ഏൽപ്പിക്കണം എന്നുള്ളത് മനസ്സിൻ്റെ തീവ്രമായ ആഗ്രഹമായി. കർദിനാൾ ആലഞ്ചേരി പിതാവിൻ്റെ അടുത്ത് നിന്ന് കത്ത് വാങ്ങി. ഞങ്ങൾ 4 പ്രൊവിൻഷ്യൽസ് പിതാവിനെ കാണാനായിട്ട് ഒരേ യൂണിഫോമൊക്കെ ധരിച്ച് റെഡ് കാർഡൊക്കെ സ്വീകരിച്ച് പ്രധാനപ്പെട്ട സ്ഥലത്തുണ്ടായിരുന്നു. സാധാരണ ആ വഴിയിൽ കൂടെ പിതാവ് വരുമ്പം കൈമുത്താനും സമ്മാനം കൊടുക്കാനുമൊക്കെ അവസരം കിട്ടുന്നതാണ്. പക്ഷേ അന്ന് പിതാവ് വീൽചെയറിലൂടെ വേഗത്തിൽ അങ്ങ് കടന്നുപോയി. സത്യം പറഞ്ഞാൽ വല്ലാതെ നൊന്തു. ഞാൻ പിന്നെ ഇതൊന്ന് കൈപ്പറ്റിയിട്ട് പിതാവിനെ ഏൽപ്പിക്കുമോയെന്നറിയാൻ സെക്യൂരിറ്റീസിനോട് ചോദിച്ചു. ഒരു കർദിനാൾ അവിടെ നിൽക്കുമ്പോൾ ആ പിതാവിൻ്റെ അടുത്ത് ചെന്ന് പിതാവിനോട് ചോദിച്ചു, ഇതെങ്ങനെയെങ്കിലും ഒന്ന് പോപ്പിൻ്റെ അടുത്ത് കൈമാറാവുമെന്ന്. പക്ഷേ ആരും അത് ഏറ്റുവാങ്ങിയില്ല, അത് തൊട്ടില്ല. കാരണം അത് സെക്യൂരിറ്റിയുടെ പ്രശ്നമാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞിരുന്നു. പണ്ടേ തന്നെ മനസ്സിൽ പൗലോസ് ലിഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 8:28 ഉറപ്പിക്കപ്പെട്ടിട്ടുണ്ട്, പലവിധ ജീവിത സാഹചര്യങ്ങളാൽ എന്തെങ്കിലുമൊക്കെ തിന്മയായി സംഭവിക്കുമ്പോൾ അത് നന്മയല്ല, പക്ഷേ നന്മയ്ക്കായി അവൻ പരിണമിപ്പിക്കുമെന്ന് വ്യക്തമായ ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനതങ്ങ് ഉൾക്കൊണ്ടു. അന്ന് മനോജച്ചൻ അത് വരച്ചു കൊണ്ട് തരുമ്പോൾ ഞങ്ങളുടെ പാർലറിലെ ഭിത്തിയിൽ, സിസ്റ്റർ റോമിന് പോയിട്ട് വരുമ്പോഴേക്കും
ഇതേ ചിത്രം ഞാൻ വലുതാക്കി വരച്ചു വെക്കുമെന്ന് പറഞ്ഞ് അടയാളമൊക്കെ എടുത്തു പോയിരുന്നു. അതുകൊണ്ട് ഞാൻ ഓർത്തു അത് മനോജച്ഛൻ്റെ ആഗ്രഹമായിരിക്കും, ഈ ചിത്രം അവിടെ കൊണ്ടുപോയി സ്ഥാപിക്കുക. പിന്നെ പോപ്പിൻ്റെ ബ്ലെസ്സിങ് കിട്ടുന്നല്ലേ, സാധിക്കാതെ പോയതുകൊണ്ട് അത് തീർച്ചയായിട്ടും ഈശോയ്ക്ക് തരാനാകുമല്ലോ, അങ്ങനെ ഞാൻ ആശ്വസിച്ചു. പക്ഷേ തിരിച്ചു വന്നപ്പോൾ ഇത് കൊടുക്കാനായില്ല എന്നുള്ളത് കൊണ്ട് എന്നെ ഒത്തിരിയേറെ സ്നേഹിക്കുന്ന എൻ്റെ സിസ്റ്റേഴ്സ് എന്നോട് പറഞ്ഞു, ട്രീസ സിസ്റ്ററെ എപ്പോഴെങ്കിലും ഒക്കെ ഒരു അവസരം കിട്ടിയാൽ ഒന്നും കൂടെ പോയാലോ. അപ്പോൾ എൻ്റെ മനസ്സിലും ആഗ്രഹം ഉദിച്ചു പോകാൻ. പക്ഷേ ഞാൻ അതിൻ്റെ സാധ്യതയെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ അറിയുന്നവരൊക്കെ അതിൻ്റെ അസാധ്യതകളെക്കുറിച്ച് സംസാരിക്കുമായിരുന്നു. ശരിയാണ്, പോപ്പിന് ജൂൺ 7-ാം തീയതി ഓപ്പറേഷൻ ഉണ്ടായിരുന്നത് കൊണ്ടാണ് അന്ന് ഞങ്ങളെ പരിഗണിക്കാതെ ആ സ്ഥലം ഒഴിവാക്കി പോപ്പ് കടന്നുപോയത്. അന്ന് തന്നെ ഓപ്പറേഷൻ ഉണ്ടായിരുന്നു. ജൂലൈ 31 വരെ പോപ്പിന് വിശ്രമമാണ്. ഓഗസ്റ്റ് 2-ാം തീയതി പരിശുദ്ധ പിതാവ് ലിസ്ബണിലേക്ക് ലോക യുവജന സമ്മേളനത്തിന് പോകുക. 4-ാം തീയതി ഞാൻ തിരിച്ചും പോരും. പിന്നെ ഓഗസ്റ്റ് 1-ാം തീയതി എന്ന് പറയുന്ന ഒരു ദിവസമേ ഉള്ളൂ, അത് പബ്ലിക്കിന് ദർശനം നൽകുന്ന ബുധനാഴ്ചയല്ല. എല്ലാം കൂടെ കൂട്ടി വഴിക്കുമ്പോൾ ശരിക്കും ഇമ്പോസിബിളാണ്, ഒരു സാധ്യതയില്ല. എല്ലാവരും പറഞ്ഞു. ഞാൻ ചില പിതാക്കന്മാരോട് സംസാരിച്ച് നോക്കി, ചില അച്ഛന്മാരോട് സംസാരിച്ച് നോക്കി, എല്ലായിടത്തു നിന്നും കിട്ടിയ കൺക്ലൂഷൻ ഇത് പോസിബിളേ അല്ല എന്ന്. അപ്പം ഞാൻ വിചാരിച്ചു ഒരു കത്ത് പോപ്പിന് എഴുതിയാലോ. കേട്ടവരെന്നോട് പറഞ്ഞു അത് ചിന്തിച്ചെന്ന് പോലും അറിയണ്ട കേട്ടോ. കാരണം എന്നാന്ന് ചോദിച്ചാൽ പിതാക്കന്മാർക്ക് പോലും അങ്ങനെ പോപ്പിനെ ഇങ്ങനെ പോയി വ്യക്തിപരമായി കാണാനുള്ള സാഹചര്യങ്ങൾ കിട്ടത്തില്ല. സാധ്യതകളൊന്നുമില്ല എന്ന് ഉറപ്പായി കിട്ടിയപ്പോൾ ഇത്രയും നാൾ തിരുഹൃദയത്തിൻ്റെ ഇടപെടൽ നന്നായി മനസ്സിലാക്കിയിട്ടുള്ള ഞാൻ അന്നു മുതൽ മനസ്സിൽ ഉറപ്പിച്ചു, ഈ അസാധ്യമായ കാര്യം ഈശോ സാധിച്ചു തരും, അതിനുവേണ്ടി ശാഠ്യം പിടിക്കണം. എത്ര അസാധ്യമാണെന്ന് ഞാൻ അറിഞ്ഞുവോ അപ്പം മുതൽ ഈശോയുടെ തിരുഹൃദയത്തോട് ഞാൻ ശാഠ്യം പിടിച്ചു. 2-3 കാര്യങ്ങൾ. 1, അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥൻ യൂദാ തദേവസ് ആണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുമ്പോൾ ആ അസാധ്യ കാര്യങ്ങൾ സാധിച്ചു കൊടുക്കുന്നത് ഈശോയല്ലേ. 2, മനോജച്ചൻ സ്വർഗത്തിലാണെന്നുള്ളതിൻ്റെ ഒരു തെളിവ് കിട്ടിയാൽ. 3, തിരുഹൃദയ സംസ്കാരം ഈശോ ആശീർവദിക്കുന്നു എന്ന് ഒരു ഉറപ്പ് കിട്ടിയാൽ. ഇതൊക്കെ ഇങ്ങനെ ചുമ്മാ വർത്തമാനം പറഞ്ഞുകൊണ്ട് ഈശോയുടെ അടുത്ത് പലപ്പോഴും ഇരുന്നിട്ടുണ്ട്. പല പുതിയ പള്ളികളിലും കയറുമ്പോൾ ഇത് സമർപ്പിച്ചിട്ടുണ്ട്. എൻ്റെ സിസ്റ്റേഴ്സും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. കഥ ചുരുക്കിയാൽ, വളരെ ദൈവികമായ ഇടപെടലിലൂടെ പരിശുദ്ധ പിതാവ് ഞാൻ തിരിച്ചു പോരാറാവുന്ന നാളുകളിൽ ഈ വിവരം അറിഞ്ഞു എന്ന് പറഞ്ഞാൽ, പിതാവിനായിട്ട് വരച്ച ഒരു ചിത്രവുമായി ഒരു സിസ്റ്റർ ജർമ്മനിയിലുണ്ട്. ആ ചിത്രം വരച്ചയാൾ ഒരു യുവ പുരോഹിതനാണ്, കാർ ആക്സിഡൻറ്റിൽ മരിച്ചു. ഇത്തരം കാര്യങ്ങൾ അറിഞ്ഞപ്പോൾ ആ കാര്യങ്ങളൊന്ന് എഴുതി സമർപ്പിക്കാനായിട്ട് എന്നോട് കൂരിയായിൽ നിന്നും ആവശ്യപ്പെട്ടു. വിവരമറിഞ്ഞപ്പോൾ പരിശുദ്ധ പിതാവിന് ദിവസങ്ങളില്ലാത്തതുകൊണ്ടും ഞാൻ തിരിച്ചു പോരുമായതുകൊണ്ടും ആ ചിത്രം ഇങ്ങ് കൊടുത്തയച്ചാലോ എന്ന് ചോദിച്ചപ്പോൾ, ഇല്ല, ആ സിസ്റ്റർ ആ ചിത്രം കൊണ്ട് ഇങ്ങ് പോന്നോട്ടെ എന്ന് പറഞ്ഞു എന്നാണ് ഞാൻ അറിയുന്നത്. അങ്ങനെ ഓഗസ്റ്റ് 1-ാം തീയതി പിതാവിനുള്ള ഒരേ ഒരു ദിവസം 1-ാം തീയതി 2:30 അപ്പോയിൻമെൻറ്റ് കിട്ടുന്നു. ദൈവമേ, അത് വിശ്വസിക്കാനൊന്നും ചങ്കിൽ കൊള്ളാനൊന്നും പറ്റാത്ത ഒരു റിയാലിറ്റി ആയിരുന്നു. അങ്ങനെ റോമിലെത്തുന്നു. 2:30 ഞങ്ങളെ മുറിയിലേക്ക് ഒരു സെക്രട്ടറി അച്ഛൻ വന്ന് കൊണ്ടുപോയി. 2:30 പോപ്പ് വരുമെന്ന് പറഞ്ഞത് ഞങ്ങൾ ആ നേരം കൊണ്ട് മനോജച്ഛൻ്റെ ചിത്രങ്ങൾ റെഡിയാക്കി വെക്കുമായിരുന്നു. കാരണം 2 ചിത്രം കയ്യിലുണ്ടായിരുന്നു, ഡ്യൂപ്ലിക്കേറ്റും ഒറിജിനലും. ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കാൻ കാരണം എന്നാന്ന് ചോദിച്ചാൽ ഒറിജിനൽ മനോജച്ഛൻ പേരെഴുതി വെച്ചിരുന്നില്ല. ഡ്യൂപ്ലിക്കേറ്റ് ഞങ്ങൾ കൃത്യമായി മനോജച്ഛൻ്റെ പേരും വിവരങ്ങളും എഴുതിയിട്ട് ഒരെണ്ണം ഭദ്രമായി ഉണ്ടാക്കിയിരുന്നു. ഞങ്ങളിതിങ്ങനെ എടുക്കുന്ന സമയത്ത് പെട്ടെന്ന് പരിശുദ്ധ പിതാവ് 2:20 പരിശുദ്ധ പിതാവ് പെട്ടെന്ന് മുറിയിലേക്ക് കടന്നു വരുവാ. സത്യം പറഞ്ഞാൽ അന്തം വിട്ടുപോയി. ഓടിച്ചെന്ന് പരിശുദ്ധ പിതാവിൻ്റെ കൈമുത്തി, 1 മിനിറ്റ് അല്ലേ 2 മിനിറ്റ് എന്നല്ലേ പറഞ്ഞിരിക്കുന്നേ, ചിത്രം കൊടുക്കലല്ലേ പ്രധാനപ്പെട്ട കാര്യം. ഓടിച്ചെന്ന് ചിത്രം കൊടുത്തു. വത്തിക്കാൻ്റെ ക്യാമറ വരും, ഫോട്ടോ എടുക്കുമെന്നാണ് ഞങ്ങളോട് പറഞ്ഞിരുന്നേ. പക്ഷെ കാണാത്തത് കൊണ്ട് ഞാൻ വിഷമിച്ചു പോയി. അപ്പം ഞാനിങ്ങനെ പറഞ്ഞു, വീട്ടുകാർക്ക് ഒരു ഫോട്ടോ കൊടുക്കാൻ, ഒരു തമാശ പറഞ്ഞിട്ട് പരിശുദ്ധ പിതാവ് ഫോട്ടോ എടുക്കാൻ അവിടെ ഉണ്ടായിരുന്നവരോട് അനുവദിച്ചു. എന്നിട്ട് പിതാവ് അവിടെ ഇരിക്കുക. അപ്പോൾ എനിക്ക് മനസ്സിലായി അല്പം കൂടി സമയം കിട്ടുമെന്ന്.
എന്നിട്ട് പിതാവ് അവിടെ ഇരിക്കുക, ഇരുന്നിട്ട് സമ്മാനങ്ങൾ എടുക്കുക. ഞങ്ങൾക്ക് ഒട്ടും പ്രതീക്ഷിക്കുന്നില്ലല്ലോ, ഈ ജൂബിലി വർഷത്തിൽ ഇവിടെ വരാൻ പറ്റിയതൊരു ഭാഗ്യമല്ലേ എന്ന് പറഞ്ഞ് കൊന്തയെടുത്ത് തന്നു, എനിക്കും കൂടെയുള്ളവർക്കും തന്നു. പിന്നെ ഒരു കൊച്ചു കടലാസ് സഞ്ചിയിൽ പരിശുദ്ധ പിതാവ് എഴുതിയ ചാക്രിക ലേഖനങ്ങളെല്ലാം, ഫ്രാൻസിസ് പാപ്പയുടെ ചാക്രിക ലേഖനങ്ങൾ വളരെ സിമ്പിളാണ്, വായിച്ചെടുക്കാൻ ആഴമായ അർത്ഥതലങ്ങളും എന്നാൽ വളരെ ലളിതവുമായ ചാക്രിക ലേഖനങ്ങളാണ്. അത് തിരുഹൃദയ സംസ്കാരത്തിന് വളരെ ഉപയോഗപ്രദവുമാണ്. അതെല്ലാം ഒരു കൊച്ചു കടലാസ് സഞ്ചിയിൽ ഒരുക്കി കൊണ്ടുവന്ന് കൈത്തരുക. ഒപ്പം വിശ്വാസത്തെക്കുറിച്ച് എഴുതിയ ഒരു നല്ല പുസ്തകം, തിരുഹൃദയ സംസ്കാരത്തിന് അത്രയേറെ അനിവാര്യമായ ഒരു പുസ്തകം എടുത്ത് തന്ന് അതും സമ്മാനിച്ചു. ഇത്രയേറെ സമയം തരുന്നത് കണ്ടപ്പോൾ പെട്ടെന്ന് ഞാൻ മനോജച്ചൻ്റെ ചിത്രം ഒന്നുകൂടി എടുത്തു വെച്ചിട്ട് മനോജച്ചൻ എന്തൊക്കെ പരിശുദ്ധ പിതാവിനോട് പറയണമെന്ന് പറഞ്ഞുവോ അതെല്ലാം ഞാൻ പറഞ്ഞു കൊടുത്തു. ശാന്തമായി കേട്ടിരുന്നപ്പോൾ എന്നോട് ചോദിച്ചു, എത്ര വയസ്സുണ്ടായിരുന്നു? 38 വയസ്സ് എന്ന് പറഞ്ഞപ്പോൾ ആ മുഖം പെട്ടെന്നങ്ങ് വാടി, തലയൊന്ന് കുനിഞ്ഞ് ഒരല്പസമയമിരുന്നു. സഭയിലെ ഒരു പുരോഹിതനോട് കാണിക്കുന്ന ആദരവും വാത്സല്യവും സ്നേഹവും ഞങ്ങളുടെ എല്ലാം മനസ്സിലൂടെ അപ്പം കടന്നുപോയി. അത് കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ മനോജച്ചൻ വരച്ച ചിത്രം കൈമാറിയപ്പോൾ ഫോട്ടോ എടുക്കാത്തത് കൊണ്ട് വളരെ കരുതലോടെ ആ ചിത്രം പിടിച്ച് നിന്ന് ഫോട്ടോ എടുത്തു, പിന്നെ ഞങ്ങളെ ചേർത്ത് നിർത്തി ഫോട്ടോ എടുത്തു. എന്തൊരു വാത്സല്യമായിരുന്നു, എന്തൊരു പരിഗണനയായിരുന്നു! ശരിക്കുമില്ലേ സഭാ തറവാട്ടിലെ ഒരു വല്യപ്പച്ചൻ്റെ സാന്നിധ്യവും സന്തോഷവും വാത്സല്യവും ഞങ്ങളെ ഇങ്ങനെ കാണാൻ കാത്തിരുന്നതുപോലെ അത്രയേറെ അപ്രോച്ചബിളായി, അത്രയേറെ സംലഭ്യത നൽകി ചിലവഴിച്ച ചില നിമിഷങ്ങൾ. പരിശുദ്ധ പിതാവ് പോയപ്പോൾ മനസ്സിലിങ്ങനെ ഇത് സ്വപ്നമാണോ ശരിക്കും സംഭവിച്ചതാണോ എന്നറിയാൻ മേലാതെ ഞങ്ങൾ അന്തം വിട്ടു നിന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്നെ വിസ്മയിപ്പിച്ചത് എന്താണെന്നറിയാമോ? നമുക്കെല്ലാം അറിയാവുന്നതുപോലെ ഫ്രാൻസിസ് പാപ്പ സിനഡാലിറ്റി പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലേ. സഭാതലത്തിലെ ഏറ്റവും താഴേക്കിടയിൽ അങ്ങേ അറ്റത്തുള്ളവരുടെ വരെ പങ്കാളിത്തവും കൂട്ടായ്മയും പ്രേക്ഷിത പ്രവർത്തനവുമെല്ലാം ഇങ്ങനെ ശക്തമായി സഭയിൽ കൊണ്ടുവരാൻ ആഗ്രഹിച്ച, അത് പ്രഖ്യാപിച്ച ഈ പരിശുദ്ധ പിതാവ് ജീവിതത്തിൽ അതെത്ര കൃത്യമായി കാണിച്ചു തന്നു. സഭാ മക്കൾക്കെല്ലാമുള്ള വാത്സല്യം ആ ഹൃദയത്തിലുണ്ട് എന്ന്, പരിഗണന ആ ഹൃദയത്തിലുണ്ട് എന്ന്, സിനഡാലിറ്റി ഇങ്ങനെ മനോഹരമായി ജീവിക്കാൻ പറ്റുന്നതാണെന്ന് എത്ര കൃത്യമായി കാണിച്ചു തന്നു എന്നുള്ളതാണ് ഞങ്ങളത് കഴിഞ്ഞപ്പോഴിന്ന് ചിന്തിച്ചു പോയത്. വലിയ ആദരവ് തോന്നി. മാത്രമല്ല നമ്മളൊക്കെ ഇങ്ങനെ സഭയുടെ മക്കളാണെന്ന് പറയുമ്പോൾ ഇങ്ങനെയൊരു നല്ല അപ്പച്ചൻ നമുക്കുണ്ട് എന്നുള്ള ഒരു വലിയ സ്വന്തഭാവം, പരിശുദ്ധ പിതാവിന് വേണ്ടി സ്വന്തം അപ്പച്ചന് വേണ്ടി പ്രാർത്ഥിക്കുന്നത് പോലെ പ്രാർത്ഥിക്കാത്തവർ ഒറ്റ കുർബാനയും അതിനുശേഷം പിന്നെ ഉണ്ടായിട്ടില്ല.